എല്ലാവർക്കും ചില്ലി ആൻഡ് പെപ്പർ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണി. അതിനാവശ്യമായ സാധനങ്ങൾ: ചിക്കൻ 2 കിലോ, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണ്, ചിക്കൻ 65ൻ്റെ മസാല 1 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 1/2 ടേബിൾ സ്പൂണ്, കുരുമുളക് പൊടി 1 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, മൈദ 1 ടേബിൾ സ്പൂണ്, കോൺഫ്ലോർ 1 ടേബിൾ സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. എന്നിട്ട് കറിവേപ്പില ഇടുക. അതിന് ശേഷം 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് യോജിപ്പിച്ച് ഏകദേശം ഒരു 15-20 മിനിറ്റോളം വയ്ക്കുക. നല്ലപോലെ കനം കുറഞ്ഞ സവാള അരിഞ്ഞെടുക്കുക. ഒരു 3 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോഴത്തേന് എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതൊന്ന് വഴന്ന് കിട്ടും. ബ്രൗൺ കളറാകുമ്പോൾ അത് മാറ്റി വയ്ക്കുക. അതേ എണ്ണയിൽ തന്നെ കാഷ്യൂ നട്ട്സ് വറുത്തെടുക്കുക. വറുത്ത് കോരി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആ സെയിം എണ്ണയിൽ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം 2 പച്ചമുളക്, 5-6 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്ത് എടുക്കുക. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ഈ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറി ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്ക് ഇളക്കാം. അതിന് ശേഷം ഒരു സവാള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഒരു ബ്രൗൺ കളർ ആവണം. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്ക് 1 പിടി പുതിനയില, 1 പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് ഇളക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു 1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഒത്തിരി നേരം തൈര് തീയിൽ വെക്കണ്ട. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് ആ മിശ്രിതത്തിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മിക്സ് ചെയ്യുക. അതുപോലെ മിക്സ് ചെയ്യുക. എല്ലാ ചിക്കനും മിക്സ് ചെയ്യുക. അടുത്തായി നമുക്ക് ചോറ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു വലിയ പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യാണ് നല്ലത്. ഓയിൽ വേണ്ടിയവർക്ക് ഓയിൽ യൂസ് ചെയ്യാം. അതിലേക്ക് 2 തണ്ട് കറുവാപ്പട്ട, 3-4 ഏലക്ക, 3-4 ഗ്രാമ്പു ഇവയെല്ലാം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് 1 പിടി പുതിനയിലയും 1 പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന 3 കപ്പ് അരി കഴുകി വൃത്തിയാക്കി, 3 കപ്പ് ബസ്മതി റൈസാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. 3 കപ്പ് ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. 3 കപ്പ് അരിക്ക് 5 കപ്പ് വെള്ളം ഒഴിക്കണം. നമ്മൾ ഏത് കപ്പിലാണോ അരി എടുത്തത് അത് സെയിം കപ്പ് തന്നെ യൂസ് ചെയ്ത് 5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അത് അടച്ചു വയ്ക്കുക. തിളയ്ക്കുന്നത് വരെ ഒരു ഹൈ ഫ്ലെയിമിൽ ഇരിക്കണം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ചോറ് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറിൽ നിന്നും കുറേശ്ശെ എടുത്ത് നമുക്ക് മാറ്റാം. ദം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാള, കാഷ്യൂ നട്ട്സ്, മല്ലിയില, തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മസാല വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് പിന്നെയും ചോറിട്ട് കൊടുക്കുക. അങ്ങനെ ലെയറായിട്ട് നമുക്ക് വെച്ചതിന് ശേഷം ഏകദേശം ഒരു 10-15 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കുക. നല്ലൊരു ബിരിയാണിയാണ്. നല്ല ടേസ്റ്റാണ്.
എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.